കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട. കൊല്ലത്തെ സംബന്ധിച്ച് അതൊരു അതിശോക്തിയേ അല്ല. അത്ര പ്രത്യേകതകളുണ്ട് കൊല്ലത്തിന്. പട്ടണത്തിന് നടുക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ മണിമേടയാണ് കൊല്ലത്തെ വേറിട്ടറിയിക്കുന്നത്. ചിന്നക്കടയും ചിന്നക്കടയിലെ വലിയ കടയും പായിക്കടയും പഴമ പോകാതെ ഇപ്പോഴുമുണ്ട്. പണ്ട് കാലത്ത് അയൽനാടുകളിലേക്ക് ചരക്കുകളും കയറ്റി വള്ളങ്ങൾ പോകാറുണ്ടായിരുന്ന കൊല്ലം കനാൽ, തേവള്ളി കൊട്ടാരം, പണ്ടത്തെ വ്യാപാരത്തിൻ്റെ ശേഷിപ്പുകളായ ചില പണ്ടികശാലകൾ ഇപ്പോഴും ഈ കനാലിൻ്റെ കരയിലുണ്ട്. വിശാലമായ കടലും അതിനൊത്ത തീരവും ജോനകപ്പുറവും തങ്കശ്ശേരിയും അവിടുത്തെ വിളക്കുമാടവും പരിസരത്തുള്ള ആംഗ്ലോ ഇന്ത്യൻസുമൊക്കെയായി കൊല്ലത്തിന് ഒരു വിക്ടോറിയൻ ചായ നൽകുന്നുണ്ട്. ഒരു ആരവം കേൾക്കുന്നില്ലേ? മത്തിയും അയിലയും ചൂരയും നെയ്മീനുമൊക്കെയായി ബോട്ടുകളും വള്ളങ്ങളും തീരമണഞ്ഞ പുകിലിലാണ്. ഇതാണ് നീണ്ടകര. തേവള്ളിപ്പാലം, അഷ്ടമുടിക്കായൽ, അങ്ങ് ചീനവലകൾ ഇപ്പോഴും കാണാം. കറുത്ത മണ്ണിൻ്റെ നാടായ ചവറയും കളിമണ്ണിൻ്റെ നാടായ കുണ്ടറയും. പൊന്നരിവാൾ അമ്പിളിയിൽ, അതെ, ഇത് ONVയുടെയും തിരുനെല്ലൂരിൻ്റെയും കുരുവിപ്പുഴയുടെയും കാക്കനാടിൻ്റെയും നാടാണ്. കലാഹൃദയമുള്ള മുതലാളി രവീന്ദ്രനാഥൻ നായരുടെയും നാടുകൂടിയാണ്. അരവിന്ദനും അടൂർ ഗോപാലകൃഷ്ണനുമായി ചേർന്ന് എത്രയെത്ര കലാമൂല്യ സിനിമകൾ. കൊട്ടാരക്കര ശ്രീധരൻ നായർ, ജയൻ, മുരളി, മുകേഷ്, സുരേഷ് ഗോപി, ബാലചന്ദ്ര മേനോൻ, സായി കുമാർ, ഗണേഷ് കുമാർ, എത്രയെത്ര താരങ്ങൾ. അതുപോലെ തന്നെ കൊല്ലം നാടകങ്ങളുടെ ഈറ്റില്ലമാണ്. കഥകളി എന്ന കലാരൂപത്തെ ലോകമാസകലം അടയാളപ്പെടുത്തിയ ഓയൂർ കൊച്ചുഗോവിന്ദപിള്ളയാശാനും കൊല്ലം ജില്ലയിലാണ്. ചിന്നക്കടയുടെ കഥകൾ ഉള്ളിലടക്കി നിൽക്കുന്ന കുഞ്ഞമ്പപ്പാലം, ഇരുമ്പുപാലം, റെസ്റ്റ് ഹൗസ്, ആശ്രാമം മൈതാനം, റെസിഡൻസ്, അഡ്വഞ്ചർ പാർക്കുകൾ, നെഹ്റു പാർക്ക്, സ്റ്റേഡിയം, പീരങ്കി മൈതാനം, SN കോളേജ്, ഫാത്തിമ കോളേജ്, ആദ്യകാല എഞ്ചിനീയറിംഗ് കോളേജായ TKM എഞ്ചിനീയറിംഗ് കോളേജ്, കായലിൻ്റെ തീരത്തെ ബോട്ട് ജെട്ടിയും KSRTC ബസ് സ്റ്റാൻഡും കൊല്ലം കശുവണ്ടിയുടെ നാട് കൂടിയാണ്. C കേശവൻ, TK ദിവാകരൻ, ശ്രീകണ്ഠൻ നായർ, A റഹീം, വെളിയം ഭാർഗവൻ, ബേബി ജോൺ, അങ്ങനെ പോകുന്ന നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തക നിര തന്നെ കൊല്ലത്തിന് പാരമ്പര്യമായിട്ടുണ്ട്. റോമാക്കാരെയും പേർഷ്യക്കാരെയും ചൈനക്കാരെയും മാർക്കോപോളയെയും കുംബ്ലഖാനെയും ചിരിച്ചുകൊണ്ട് വരവേറ്റ ആ പ്രാചീന തുറമുഖ നഗരം പ്രൗഢിയോടെ ഇന്നും നിലകൊള്ളുന്നു. എഴുത്ത് സുൽഫി ഓയൂർ. ശബ്ദം ഹോക്സ്വി മീഡിയയ്ക്ക് വേണ്ടി ചടയമംഗലം സജീവ്.